മലയാളത്തിലും കൊങ്കണി ഭാഷയിലും ശ്രദ്ധേയമായ സാഹിത്യപ്രവർത്തനങ്ങൾ നടത്തുന്ന ശ്രീകല സുഗാതിയായുടെ വിവരങ്ങളാണ് ഇന്നത്തെ വ്യക്തിമുദ്രകളിൽ അവതരിപ്പിക്കുന്നത്. കൊങ്കണി ഭാഷയിൽ സാഹിത്യരചന നടത്തുന്നവരിൽ ശ്രദ്ധേയമായ പേരാണ് ശ്രീകല സുഗാതിയായുടേത്. ഗുർപാളയം എന്ന പേരിൽ ദേവനാഗരി ലിപിയിൽ എഴുതിയ ബാലകവിതാ സമാഹാരത്തിന് 2025 സുശീല തിരുവിക്രമഭട്ട് സ്മരണാർത്ഥം നൽകുന്ന പുരസ്കാരവും കൊങ്കണി ഭാഷാ പ്രചാരക സമിതിയുടെ പുരസ്കാരവും ലഭിക്കുകയുണ്ടായി. വിവാഹശേഷം 22 വർഷത്തോളം ഡേ കെയർ നടത്തി വന്നിരുന്നു. കൊറോണ കാലഘട്ടത്തിൽ ഇതിന്റെയൊക്കെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കേണ്ടതായി വന്നു. അങ്ങനെയാണ് വായനയുടെ ലോകത്തേക്ക് പ്രവേശിക്കുന്നത്. സോഷ്യൽ മീഡിയയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുണ്ടായി. ഇതിന്റെ തുടർച്ചയെന്നോണം ഓർമ്മക്കുറിപ്പുകൾ എഴുതാൻ തുടങ്ങി. ഈ ഓർമ്മക്കുറിപ്പുകൾ ഊഞ്ഞാല എന്ന പേരിൽ 2022 പുസ്തകമായി പ്രകാശനം ചെയ്തു. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ കവിതകൾ എഴുതാൻ തുടങ്ങി. രചനകൾ വെളിച്ചം കാണാൻ തുടങ്ങിയതോടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രോത്സാഹനങ്ങൾ എഴുത്തിന് കരുത്തായി. 2023 തനിയെ, 2024 മഴയോളങ്ങൾ, 2025 ബോൺസായി എന്നീ കവിതാ സമാഹാരങ്ങൾ പ്രകാശിതമായി. അബാബിൽ എന്ന പേരിലുള്ള ഓർമ്മക്കുറിപ്പുകൾ വൈകാതെ പുറത്തിറങ്ങും. തുടർന്ന് കൊങ്കണി ഭാഷയിൽ ദേവനാഗരി ലിപിയിൽ കുട്ടികൾക്കായി കവിതകൾ എഴുതി തുടങ്ങി. ഇതിനിടെ ആരംഭിച്ച യൂട്യൂബ് ചാനലിൽ ഈ കവിതകൾ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുന്നു. അതും കവിതാരംഗത്ത് സജീവമാകാനുള്ള കാരണമാണ്. PAT ആത്മകഥാ പുരസ്കാരം, കൊച്ചിൻ സാഹിത്യ അക്കാദമി സുവർണ തൂലിക പുരസ്കാരം, കോട്ടയം പരസ്പരം വായനക്കൂട്ടം അനുകുമാർ സ്മാരക ആത്മകഥാ പുരസ്കാരം, തിരുവനന്തപുരം ജ്വാല സംസ്കൃതി ഭവൻ ബാലാമണിയമ്മ പുരസ്കാരം, അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ കർണാടക സാഹിത്യ സാംസ്കാരിക സമിതിയുടെ പ്രത്യേക ജൂറി പുരസ്കാരം, രവീന്ദ്രനാഥ ടാഗോർ സ്മാരക കാവ്യശ്രേഷ്ഠ പുരസ്കാരം, പ്രദീപ് മീനടത്തുശ്ശേരി കവിതാ പുരസ്കാരം, മലയാള സാഹിത്യ അക്കാദമിയുടെ കവിതാ പുരസ്കാരം തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. 2 പതിറ്റാണ്ടിലേറെ കൊച്ചുകുട്ടികളുമായുള്ള ഇടപഴകലുകൾ ബാലസാഹിത്യരചനയ്ക്ക് ഏറെ പ്രയോജനകരമായിട്ടുണ്ട്. ചേർത്തല നന്ദകുമാര ഷേണായിയുടെയും അനസൂയയുടെയും മകളായ ശ്രീകല ഹോളി ഫാമിലി LP സ്കൂൾ, സെന്റ് മേരീസ് സ്കൂൾ, ചേർത്തല SN കോളേജ്, NSS കോളേജ് എന്നിവിടങ്ങളിലാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. ബിസിനസ്സുകാരനായ സുഗാതിയ S കമ്മത്താണ് ഭർത്താവ്. മക്കൾ ധനുഷ് കൃഷ്ണ, ശ്രീലക്ഷ്മി, ദക്ഷിണ.